ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് ചെയ്തെടുക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇപ്പോൾ ഇവിടെ നിന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് റാഗിയാണ്. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പിന് 1 കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുത്ത് തീ ഒന്ന് കുറച്ച് വെച്ച് ഒരു അല്പസമയം ഇളക്കി കൊടുത്ത് നമുക്ക് റാഗി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 5-6 മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ റാഗി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ നല്ല നല്ല റെസിപ്പികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. ഇപ്പോൾ റാഗിയുടെയൊക്കെ ഒരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. റാഗി നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ചൂടൊന്ന് മാറാൻ വേണ്ടി ഈ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടുന്നത് കപ്പലണ്ടിയാണ്. ഞാനിപ്പോൾ ഇവിടെ വറുത്ത കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പാനിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. വറുക്കാത്ത കപ്പലണ്ടിയാണെങ്കിൽ നമ്മളൊന്ന് വറുത്തിട്ട് വേണം ഈ ഒരു റെസിപ്പിയിലേക്ക് എടുക്കാൻ. അതുപോലെ തന്നെ നമുക്ക് ഈ കപ്പലണ്ടിയുടെ കൂടെ തന്നെ അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ നമുക്ക് ഇതുപോലെ റോസ്റ്റ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഈ കപ്പലണ്ടി ഇവിടെ നിന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതും ഒന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഈ കപ്പലണ്ടിയുടെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ ഉണക്ക മുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നല്ലൊരു ഫ്ലേവറിനായിട്ട് 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യമായ ശർക്കര നമുക്കിതിലേക്ക് ചീകി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് ശർക്കര ഒന്ന് ചീകിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് ഫൈനായിട്ടൊന്നും അരച്ചെടുക്കേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ ഇങ്ങനെ ഒന്നൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനായിട്ട് നമുക്ക് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇപ്പോൾ ഇവിടെ നല്ലപോലെ ഒന്ന് ഉരുകി ചൂടായൊക്കെ വന്നിട്ടുണ്ട്. ഈ ചൂടായ നെയ്യ് നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റാഗിയുടെ ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കുന്ന സൗകര്യത്തിന് വേണ്ടി ഞാൻ ഇത് ഈ ഒരു ബൗളിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്കിതൊന്ന് സ്പാച്ചില കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം കൈകൊണ്ട് തന്നെ നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിങ്ങനെ കുഴച്ചെടുക്കുമ്പം ഇത് ഒരുപാട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരല്പം നെയ്യ് കൂടി ഒന്ന് ചൂടാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ലഡുവിൻ്റെ ഷേപ്പിൽ ഇതുപോലെയൊന്ന് ഉരുട്ടിയെടുക്കാം. എല്ലാം നമ്മളിപ്പം ഇതുപോലെയൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ റാഗി വെച്ച് ചെയ്തെടുക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്.